നമസ്കാരം. പന്തളം പത്തനംതിട്ട MC റോഡിൽ മുട്ടം റേഷൻ കട മുതൽ വായനശാല ജംഗ്ഷൻ വരെയുള്ള റോഡ് മഴ പെയ്താൽ കുളമാകും. ഇത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടാകുന്നു. ശക്തമായ മഴ പെയ്താൽ റോഡ് വെള്ളത്താൽ നിറയുകയും റോഡിന്റെ നടുഭാഗം മാത്രമേ കാണുവാനും സാധിക്കൂ. മഴയ്ക്ക് ശേഷം ഓടയും റോഡും തിരിച്ചറിയാത്ത രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. കോവിഡ് കാലത്ത് രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസുകൾ പോലും ഈ ഭാഗത്തെത്തുമ്പോൾ പതിയെ സഞ്ചരിക്കേണ്ടി വരുന്ന സാഹചര്യം. ഈ വെള്ളക്കെട്ടിന് അടുത്തു തന്നെയാണ് തുമ്പമൺ ഗ്രാമപഞ്ചായത്തിലെ കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററും പ്രവർത്തിക്കുന്നത്. അശാസ്ത്രീയമായ റോഡിലെ ഓട നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണം. ഈ വെള്ളക്കെട്ട് മൂലം കൊതുകുകൾ പെരുകുന്നുണ്ട്. മറ്റൊരു പകർച്ചവ്യാധി പടരാൻ ഇത് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. പ്രദേശവാസികൾ പൊതുമരാമത്ത് വകുപ്പിനോടും പഞ്ചായത്ത് അധികൃതരോടും നിരന്തരമായി അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഉടനെ ഇതിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോവിഡാനന്തരം ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് പ്രക്ഷോഭത്തിലൊരുങ്ങാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക്, പ്രൈം ന്യൂസ്. പ്രൈം ന്യൂസ് പവേർഡ് ബൈ കാർഷിക ക്ഷീരോത്പാദക മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ട്രാവൻകൂർ ട്രേഡിംഗ് കമ്പനി ഹെഡ് ഓഫീസ് മാമൂട്, ബ്രാഞ്ചുകൾ അടൂർ, ഇലവൻതിട്ട.